फलस्तीनी, हम लोग फलस्तीनी, हम लोग फलस्तीनी। अपने वतन की खातिर शौक से लड़ते हैं, तुझसे क्या डरना है मौत से कहते हैं। अपने वतन की खातिर शौक से लड़ते हैं, तुझसे क्या डरना है मौत से कहते हैं। मौत से अपनी यारी है, डरती जान से प्यारी है। हम लोग फलस्तीनी, हम लोग फलस्तीनी, हम लोग फलस्तीनी, हम लोग फलस्तीनी। मर्द मुजाहिद सारे हम लोग फलस्तीनी, मर्द मुजाहिद सारे हम लोग फलस्तीनी। फरज़ंदाने अय्यूबी इस्राईल की सड़कों पर अल-अर्ज़ लना अल-हक़्क़ लना अना दम फलस्तीनी, अल-क़ुद्स लना अल-क़ुद्स लना अना दम फलस्तीनी। इस्राईल के आगे झुक नहीं पाएंगे, हिम्मते मर्दा। ഗതകാല സ്മരണകളെ ജാജ്വലമാക്കിയ പരിശുദ്ധ ഭൂമിക, ഒട്ടേറെ ദൈവദൂതന്മാരുടെ തിരുകര പരിലാളനയാലും തൃപ്പാദ സ്പർശനങ്ങളാലും ശോഭ വിതറിയ പുണ്യമണ്ണ് ഫലസ്തീൻ. പോയ കാല പ്രതാപത്തെയും ചരിത്ര മഹാത്മ്യങ്ങളെയും കലാപത്തിൻ്റെ കനലുകൊണ്ട് മറക്കാൻ ശ്രമിച്ച് ബോംബാക്രമണങ്ങളും വെടിയൊച്ചകളും മിസൈലുകളുമെല്ലാമായി തെരുവോരങ്ങളെ ചോരക്കളമാക്കുന്ന സയനിസ്റ്റ് ചെന്നായ്ക്കളും അവരുടെ കുയലൂത്തുകാരും ലോക സമാധാനത്തിനു മുന്നിൽ മഹാഭീഷണിയാവുമ്പോൾ വെന്ത് വെണ്ണീരായവരും നൊന്ത് കണ്ണീര് വറ്റിയവരുമായ ഗസയിലെ ആബാലവൃദ്ധ മനുഷ്യജീവനുകൾ നോവിനാൽ നീറി നീറി നാഥന്റെ കനിവ് കാത്തിരിക്കുകയാണ്. നിലക്കാത്ത ആക്രമണാരവങ്ങൾക്കിടയിലും അടിയുറച്ച വിശ്വാസബോധത്താൽ നേരിന്റെ പക്ഷത്ത് നെഞ്ചുറപ്പോടെ നിൽക്കുന്ന പ്രിയ പോരാളികളെ, നിങ്ങൾക്ക് നാഥന്റെ രക്ഷയുണ്ടാവട്ടെ. ആമീൻ. തകർന്ന വീടുകളുടെ ഇടയിലും പൊടി പടർന്ന വഴികളിലും അവർ ചെറുവിളക്കുകൾ തെളിച്ചിട്ടുണ്ടാവില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവില്ലേ? പ്രവാചകന്റെ ജന്മദിനം അവർ ഹൃദയത്തിൽ ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? കണ്ണുനീരിന്റെയും വേദനയുടെയും നടുവിലും അവർക്ക് സന്തോഷത്തിന്റെ ഒരു പേരുണ്ട്. അത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മിഠായിയും മധുര പലഹാരങ്ങളും ഇല്ലെങ്കിലും അവരുടെ അധരങ്ങളിൽ ഒരു പ്രാർത്ഥനയുണ്ട്. മദീനയുടെ രാജകുമാരന്റെ കൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ ചേർക്കണേ എന്ന്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് നബിദിനം അത് പ്രതീക്ഷയുടെ വെട്ടവും ജീവന്റെ തെളിച്ചവുമാണ്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു നിഷ്കളങ്കമായ സലാമാണ് ലോകം കേൾക്കേണ്ടത്. യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നവർ മുറിവേറ്റ ഹൃദയത്തിൽ നിന്ന് വിളിക്കുമ്പോൾ ആ പ്രതിധ്വനി മദീനയുടെ തെരുവുകളിലേക്കല്ലേ പറന്നു ചെന്നെത്തിയിട്ടുണ്ടാവുക. കാരണം അന്തിമ വിജയം ഫലസ്തീനികൾക്കായിരിക്കുമെന്ന് മൊഴിഞ്ഞത് ഒരിക്കൽ പോലും കള്ളം പറയാത്ത സ്വാദിഖുൽ മസ്ദൂഖ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ. തീവ്ര മുസ്ലിം വിരോധത്തിന്റെ വാക്താക്കളും വഞ്ചിതരും ചൂഷിതരും കിരാതരുമായ ഇസ്രായേൽ പരിശകളുടെ നരബലിയും നരനായാട്ടും നഷ്ടം വിതച്ച ഫലസ്തീനിന്റെ മണ്ണ് വെന്തെരിയുമ്പോൾ ജന്മനാടിനായി കരൾ ചോര പകുത്തു നൽകിയ അനേകായിരങ്ങളുടെ പോരാട്ട വീര്യത്തിന് 1000 വിപ്ലവാഭിവാദ്യങ്ങൾ നേരുന്നു. ബോംബർ വിമാനങ്ങളും സ്കഡ് മിസൈലുകളുമായി ഫലസ്തീൻ ജനതയെ നെക്കിപ്പിഴിഞ്ഞ് നക്കിത്തുടക്കുന്ന ജൂതവാഴ്ച കറുതു വരുത്താനാവാതെ നിസ്സഹരായ പിടഞ്ഞു വീഴുന്ന ഖുദ്സിന്റെ മക്കൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയുമുണ്ട്. കലാപത്തിന്റെ കനലെറിയുന്ന ഖുദ്സിന്റെ മണ്ണിലെ ധീര രക്തസാക്ഷികളെ, നിങ്ങൾ നാഥന്റെ ജന്നാത്തിലെ വർണ്ണപ്പൂക്കളാണ്. രക്തപങ്കിലമാണ് ഫലസ്തീൻ. കരുണ പറ്റിയ കാട്ടാള കൂട്ടർ നരമേധം നടത്തുന്നുണ്ടവിടെ. പോരാട്ടപ്പൊലിവിന്റെ ഫലസ്തീൻ പൂക്കളെ, നിങ്ങളുടെ വീറിനൊപ്പം ലോക സമാധാനം ആഗ്രഹിക്കുന്ന ജനലക്ഷങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുതുവിൽ കൊണ്ട് മുഹമ്മദിയ മദ്രസ പുണ്യനബിയുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ലതൽ മദീന മീലാദ് ഫെസ്റ്റ് 2K25ന്റെ ഈ ധന്യവേദിയിൽ ഫലസ്തീൻ ജനതയുടെ മോചനത്തിനായി നമുക്ക് ആത്മാർത്ഥമായി നാഥനിലേക്ക് കരങ്ങൾ ഉയർത്താം. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ മോചനം നൽകുക.
ജീവൻ പൊലിഞ്ഞ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള വിശ്വാസികളെ നാഥാ നീ ശുഹദാക്കളിൽ ചേർക്കല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുസ്ലിമേ ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുകേ ഫാസിസം കരയുമെന്ന്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതിട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. കുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു. വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി ഗാസയിന്ന്. ഗാസ തെരുവും ചിരി തൂകുന്നുണ്ട്. പറുദിസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതിട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം.